കാലവർഷം സംബന്ധിച്ച് കേരളത്തിൽ ജനങ്ങളും അധികൃതരും ഒക്കെ ഭയപ്പെട്ട രൂപത്തിലേക്ക് തന്നെ ഒടുവിൽ കാര്യങ്ങൾ പോവുകയാണ്. അതിതീവ്ര മഴ കേരളത്തിൽ ഉണ്ടാവും എന്നുള്ള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് യാഥാർത്ഥ്യമാവുകയാണ്. 2 ദിവസമായി മിക്കയിടങ്ങളിലും വിട്ടുനിൽക്കാതെ മഴ പെയ്യുകയാണ്. പലയിടത്തും ശക്തമായ മഴ തന്നെ ലഭിക്കുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിലും അതിതീവ്രമായ മഴ പലയിടത്തും ഉണ്ടാവും എന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുള്ളത്. മിക്കവാറും എല്ലാ ജില്ലകളിലും പല രൂപത്തിലുള്ള അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും മിക്ക പ്രദേശങ്ങളിലും ഒറ്റപ്പെട്ടതും ശക്തമായതുമായ മഴ ഉണ്ടാവും എന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുള്ളത്. മാത്രമല്ല പല പുഴകളിലും ആറുകളിലും എല്ലാം ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ മുന്നറിയിപ്പുകൾ അധികൃതർ ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ചില പ്രദേശങ്ങളിൽ നിന്ന് നിർഭാഗ്യകരമായ ചില വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കാലവർഷക്കെടുതിയിൽ ആളുകൾ മരിക്കുന്നത് ഉൾപ്പെടെയുള്ള ദുരന്തങ്ങൾ ചില പ്രദേശങ്ങളിൽ റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ വർഷങ്ങളിലേതുപോലെ തന്നെ കേരളത്തെ ഭയപ്പെടുത്തുന്ന രൂപത്തിലേക്ക് കാലവർഷം മാറുകയാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ഇത്തരത്തിൽ ഈ ആഴ്ച ശക്തമായ മഴയുണ്ടാവും എന്നുള്ള മുന്നറിയിപ്പ് നേരത്തെ തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും അധികൃതർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. കാലവർഷക്കെടുതി അതിജീവിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം റവന്യൂ വകുപ്പിന് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല പ്രദേശങ്ങളിലും തഹസിൽദാർമാരും അതുപോലെ തന്നെ വില്ലേജ് ഓഫീസ് അധികൃതരുമൊക്കെ വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. ഏറ്റവും വലിയ ഭീഷണി നിലനിൽക്കുന്ന സ്ഥലങ്ങളിൽ അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി ഇത് കോവിഡ് കാലമാണ് എന്നുള്ളതാണ്. കോവിഡ് പരിചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിരീക്ഷണ കേന്ദ്രങ്ങളും അതുപോലെ തന്നെ ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് സെന്ററുകളും ഒക്കെ തയ്യാറാക്കേണ്ട ചുമതല റവന്യൂ അധികൃതർക്കും ആരോഗ്യവകുപ്പ് അധികൃതർക്കും ഒക്കെ ഉണ്ട്. അതിനുവേണ്ട സ്ഥലങ്ങളും മറ്റും കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള തിരക്കിലാണ്. അതോടൊപ്പം തന്നെ കാലവർഷക്കെടുതിയിൽ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള അഭയ കേന്ദ്രങ്ങളും കൂടി കണ്ടെത്തേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അതിനുള്ള പ്രവർത്തനങ്ങളുമായി അധികൃതർ ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു വിഷമഘട്ടത്തിൽ അധികൃതരുമായി സഹകരിക്കുക എന്നുള്ളതാണ് ജനങ്ങൾക്ക് ചെയ്യാനുള്ളത് എന്ന് എല്ലാ ജനവിഭാഗങ്ങളും പ്രത്യേകം ഓർക്കേണ്ടതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുവിധം എല്ലാ പുഴകളിലും ഇപ്പോൾ ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഡാമുകൾ മിക്കയിടത്തും തുറന്നു തുടങ്ങി എന്നാണ് അധികൃതർ പറയുന്നത്. വിവിധ ജില്ലകളിൽ പല ഡാമുകൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. അത്തരം ഒരു സാഹചര്യത്തിൽ പുഴയോരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും അവിടെ നിന്ന് മാറി താമസിക്കാൻ അധികൃതർ നിർദ്ദേശിച്ചാൽ അതിന് തയ്യാറാവണം എന്നുമൊക്കെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ 2 പ്രളയങ്ങളുടെ ഒരു വലിയ അനുഭവം കേരളത്തിന് മുന്നിൽ ഉള്ളതുകൊണ്ട് തന്നെ ജനങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ കേരളത്തിൽ ചെയ്യാനുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായ പ്രധാനപ്പെട്ട പാളിച്ചകൾ ഇത്തവണ ഉണ്ടാവാതെ നോക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട സംഗതിയാണ്. കാരണം കഴിഞ്ഞ തവണയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഉണ്ടായത് അധികൃതരുടെ നിർദ്ദേശങ്ങളെ ജനങ്ങൾ അവഗണിക്കുകയോ അതിനനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്തതാണ്. പലയിടങ്ങളിലും മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടിട്ടും ജനങ്ങൾ മാറി താമസിക്കാതിരിക്കുന്ന സ്ഥിതി ഉണ്ടായി. പക്ഷെ പിന്നീട് ആ ആളുകൾ അവിടെ കുടുങ്ങിപ്പോവുകയോ അവിടെ നിന്ന് പുറത്തു കടക്കാൻ പറ്റാത്ത സ്ഥിതിയിലാവുകയോ ഒക്കെ ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അതുകൊണ്ട് തന്നെ ആ അനുഭവങ്ങളൊക്കെ മുന്നിലുള്ളത് കൊണ്ട് ഇത്തവണ അധികൃതർ നിർദ്ദേശിച്ചാൽ തന്നെ വേണ്ട സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി താമസിക്കാൻ എല്ലാവരും തയ്യാറാവണം എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ അധികൃതരെല്ലാം തന്നെ അഭ്യർത്ഥിക്കുന്നത്. ഏത് ഘട്ടത്തിലാണോ അധികൃതരുടെ നിർദ്ദേശം ലഭിക്കുന്നത് ആ ഘട്ടത്തിൽ വീടുകളിൽ നിന്ന് മാറുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ജനങ്ങൾ നടത്തണം എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഒരു ഘട്ടത്തിൽ പെട്ടെന്ന് വീട് വിട്ടു പോവേണ്ടി വന്നാൽ അത്യാവശ്യം കയ്യിൽ കരുതേണ്ട സാധനങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുക, പെട്ടെന്ന് എടുക്കാവുന്ന രൂപത്തിൽ സൂക്ഷിച്ചു വയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ വീടുകളിൽ വെള്ളം കയറാനുള്ള സ്ഥിതിയും മറ്റും മുന്നിൽ കണ്ടുകൊണ്ട് സാധനങ്ങൾ മുകളിലേക്കോ മറ്റോ മാറ്റാൻ കഴിയുമെങ്കിൽ അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നടത്തണം. അങ്ങനെയുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയാൽ മാത്രമേ ഏറ്റവും ഫലപ്രദമായി ഈ ഒരു ദുരന്തത്തെ കൂടി കേരളത്തിന് പ്രതിരോധിക്കാനാവൂ. എന്തായാലും ഇപ്പോൾ വലിയ ഒരു ആശങ്കയുടെ മുൾമുനയിൽ തന്നെയാണ് കേരളം നിൽക്കുന്നത്. അടുത്ത ദിവസങ്ങളിലും അതിതീവ്രമായ മഴ പലയിടത്തും ഉണ്ടാവുമെന്നാണ് ഇപ്പോഴും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്.